ഞാൻ ഇന്നിവിടെ എന്താ ഉണ്ടാക്കാൻ പോകുന്നതെന്ന് അറിയാം. നമ്മൾ പൊട്ടറ്റോ ഫ്രൈ ചെയ്തതാണ് കേട്ടോ. നമ്മൾ ഫസ്റ്റ് അതിലൊരു പാത്രം എടുക്കുക കേട്ടോ. ഒരു പാത്രം എടുക്കുക. അപ്പം ഈ പൊട്ടറ്റോ ഇങ്ങനെ കട്ട് ചെയ്യുക. പൊട്ടറ്റോ ഇങ്ങനെ കട്ട് ചെയ്തിരിക്കുക കേട്ടോ. കട്ട് ചെയ്തിട്ട് അതിൽ നമ്മൾ എന്ത് പണി ചെയ്യാം? അത് നമ്മൾ ഒരു മല്ലിപ്പൊടി കുരുമുളക് പൊടി ഇട്ടിട്ട് മല്ലിപ്പൊടി പിന്നെ മുളക് പൊടി ഇട്ടിട്ട് നന്നായി മിക്സ് ചെയ്യാം കേട്ടോ. മിക്സ് ചെയ്ത് കഴിഞ്ഞിട്ട് നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് അത് മറ്റേ ഫ്രൈ പാനിൽ ഇങ്ങനെ ഇട്ട് പൊരിക്കുക കേട്ടോ. അപ്പം നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കൂടാതെ ഷെയർ ചെയ്യണം.